കോഴിക്കോട് കുതിരവട്ടത്തു നിന്ന് ചാടിപ്പോയ കൊലക്കേസ് പ്രതി പിടിയിലായി. മലപ്പുറം വേങ്ങരയിൽ നിന്നാണ് മാനസികാരോഗ്യ കേന്ദ്രത്തിലെ അന്തേവാസി പിടിയിലായത്. ശുചിമുറിയുടെ വെന്റിലേറ്റർ ഗ്രിൽ കുത്തി ഇളക്കിയാണ് ഇവർ രക്ഷപ്പെട്ടത്. ധന്യ, ഇന്ന് പുലർച്ചെ 12 മണിയോടെയാണ് കോഴിക്കോട് കുതിരവട്ടത്തെ ഫോറൻസിക് സെല്ലിൽ നിന്ന് അന്തേവാസി രക്ഷപ്പെട്ടത്. കൊലക്കേസ് പ്രതിയാണ്. വേങ്ങരയിലെ സഞ്ജിത് കൊലക്കേസിലെ മൂന്നാം പ്രതിയാണ് രക്ഷപ്പെട്ടത്. ഇന്ന് പുലർച്ചെ 12:10 കൂടിയാണ് രക്ഷപ്പെട്ടത്. ഇവരെയാണിപ്പോൾ വേങ്ങരയിലുള്ള ബസ് ഇറങ്ങുന്നതിനിടയിൽ 7:30 കൂടി പോലീസ് പിടികൂടുന്നത്. നമുക്കറിയാം ഈ കോഴിക്കോട് കുതിരവട്ടത്ത് സാധാരണ ഈ ഒരു 2-3 വർഷത്തിനിടയിൽ നിരവധി ആളുകൾ ഇത്തരത്തിൽ തടവു ചാടിയിരുന്നു. വലിയ സുരക്ഷാ പാളിച്ച വലിയ തോതിൽ തന്നെ ആരോപിക്കപ്പെടുന്ന ഒരു സ്ഥാപനം കൂടിയാണ് കോഴിക്കോട് കുതിരവട്ടം. എന്നാൽ ഈ ഓട് പൊളിച്ച് അവർ രക്ഷപ്പെടുകയായിരുന്നു എന്നാണ് ഇപ്പോൾ പോലീസ് പറയുന്നത്. അതായത് ഇവരുടെ മകനെ കാണുന്നതിന് വേണ്ടി, കുഞ്ഞിനെ കാണുന്നതിന് വേണ്ടി പോകണം എന്ന് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. ഇന്നലെയാണ് ഇവരെ ഇവിടെ കൊണ്ടുവന്നത്, മാനസികാസ്വത്തെ തുടർന്ന് കൊണ്ടുവന്നത്. ഉടൻ തന്നെ രാത്രി പുലർച്ചയോടുകൂടി തന്നെ ഇവർ രക്ഷപ്പെട്ടു. നമുക്കറിയാം കഴിഞ്ഞ ദിവസം ഇതുപോലെ തന്നെ, കഴിഞ്ഞ മാസങ്ങൾക്ക് മുമ്പ് ഇതുപോലെ തന്നെ ഇവിടെ നിന്ന് രക്ഷപ്പെട്ട ആൾ അപകടത്തിൽ, അതും കൊലക്കേസ് പ്രതിയായിരുന്നു, രക്ഷപ്പെട്ട ആൾ മലപ്പുറം കോട്ടക്കലിൽ വെച്ച് വാഹനാപകടത്തിൽ മരിച്ചിരുന്നു. ഇങ്ങനെ നിരവധി കേസുകളാണ് ഇവിടെ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കഴിഞ്ഞ 6 മാസം മുമ്പ് ആരോഗ്യമന്ത്രി വീണ ജോർജ് സ്ഥലം സന്ദർശിക്കുകയും സുരക്ഷാ പാളിച്ചകൾ പരിഹരിക്കുകയും കൂടുതൽ സുരക്ഷ ഏർപ്പെടുത്തുന്നതിനുള്ള സംവിധാനങ്ങൾ ഏർപ്പെടുത്തുന്നതിന് വേണ്ടി കൂടുതൽ സുരക്ഷാ ഉദ്യോഗസ്ഥരെ നിയോഗിക്കാനും തീരുമാനിച്ചിരുന്നു. പക്ഷേ താൽക്കാലികമായി 1-2 സുരക്ഷാ ഉദ്യോഗസ്ഥരെ മാത്രമാണ് ഇവിടെ ഉള്ളത്. അതിന് പിന്നാലെ, വീണ ജോർജ് ഇത് പ്രഖ്യാപിച്ചതിന് പിന്നാലെയും 4 പേർ ഇവിടെ നിന്ന് തടവു ചാടിയിരുന്നു. ഇതിൽ ചില ആളുകളെ മാത്രമാണ് കണ്ടെത്താൻ കഴിഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ കൊലക്കേസ് പ്രതി തന്നെ ഇതിൽ ഇവിടുന്ന് രക്ഷപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് അതീവ ഗൗരവമായി കാണേണ്ടത്. എന്തായാലും ഇവരെ പിടികൂടാൻ കഴിഞ്ഞു എന്നുള്ളത് ആശ്വാസകരമാണ്. ഇനിയുള്ള മറ്റ് അന്വേഷണങ്ങളെല്ലാം തന്നെ നടക്കുന്നുണ്ട്. മെഡിക്കൽ കോളേജ് ACP കെ സുദർശന്റെ നേതൃത്വത്തിലാണ് അന്വേഷണം. ന്യൂസ് റൂം ലൈവ് തുടരും, ഇടവേളയ്ക്ക് ശേഷം.